നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഒരു ലൈവ് അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് ഏകദേശം തമ്മിലിൽ നിന്ന് കണ്ടിട്ടുണ്ടാവും, പിന്നെ ഏകദേശം വീഡിയോ കാണുമ്പോൾ തന്നെ ഇപ്പൊ വരുന്ന വീഡിയോസ് ഒരുവിധം എല്ലാവരും സിജോന്റെ തിരിച്ചുവരവാണല്ലോ അല്ലേ. ഒരുപാട് എക്സ്പെക്ട് ചെയ്ത് സിജോക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു അല്ലെ, ഒരുപാട് പേർക്ക് സിജോനെ ഇഷ്ടമായിരുന്നു. സിജോ നല്ലൊരു മത്സരാർത്ഥി ആയിരുന്നു, നല്ലൊരു മത്സരാർത്ഥി ആണ് ഇപ്പോഴും എന്നുള്ളത് തെളിയിക്കുന്ന രീതിയിലുള്ള വാക്കുകളോടുകൂടിയാണ് സിജോ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. ഓൾറെഡി സിജോക്ക് ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് ഉണ്ട്. ഹീസ് മെയിൻറ്റെയിനിങ് ദ സെയിം കോൺഫിഡൻസ് ലെവൽ, അല്ലെങ്കിൽ ഒന്നും കൂടി ഇപ്പൊ സിജോന്റെ ഭാഷയിൽ പറഞ്ഞ മാതിരി തീയായിട്ട് പോയ വ്യക്തി ഒരു കാട്ടുതീയായിട്ട് തിരിച്ചു വന്നു എന്ന് പറഞ്ഞു. ഒരു തീയായിരുന്നു, അണയാതെ, അണയ്ക്കാൻ നോക്കി അണയാതെ ഒരു കാട്ടുതീയായിട്ട് തിരിച്ചു വന്നു. നല്ല സംസാരം കേട്ടോ. ഓക്കെ, അങ്ങനെ സിജോയുടെ എൻ്റെ റിലേറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ, പ്ലസ് അവിടുന്ന് ആ ഹൗസിൽ സിജോ തിരിച്ചു വന്നതിന് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രതികരണങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, സിജോ പറഞ്ഞ വാക്കുകൾ ഭയങ്കര ഉണ്ടോ. ഒന്ന് എന്താ വെച്ചാൽ, ഞാൻ ലാലേട്ടന്റെ ഒരു കേസ് സംഗതി പറഞ്ഞുണ്ടോ, ഒരു കാര്യം പറയണം എന്താ വെച്ചാൽ, സിജോ പറഞ്ഞല്ലേ സിജോ പിന്നെ എങ്ങനെ തിരിച്ചു വരും, ഞാൻ എങ്ങനെ സംസാരിക്കും, എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും എന്നൊക്കെ രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സിജോക്കുണ്ട്. ഇനി സിജോയുടെ ഭാവി എന്താണെന്നുള്ള സിജോനെ അറിയില്ല. ലൈവ് കണ്ടവർക്ക് ഒന്നും കൂടി കണക്ട് ചെയ്യാൻ പറ്റും, കാണാത്തവർക്കായിട്ട് നിങ്ങൾക്ക് ഇതാണ് സംഭവം നടന്നിട്ടുള്ളത്, അതിന് കുറച്ച് കാര്യങ്ങൾ ചുരുക്കി പറയണം. അതായത് ഇവരെന്നെ പുറത്തേക്ക് പോകേണ്ടി വരുമോ, തിരിച്ച് സ്ട്രോലിക്കേണ്ടി വരുമോ? കാരണം ഒരു മനുഷ്യന്റെ ലൈഫിൽ കാണുന്ന വലിയൊരു അംബീഷനാണ് ബിഗ് ബോസ് അല്ലേ. എല്ലാവർക്കും ആ അംബീഷൻ ഉണ്ടാവുന്നില്ല, പക്ഷേ ചുരുങ്ങിയ ചില ആൾക്കാർക്കാണ്, അല്ല ഒരുപാട് പേർക്ക് ആ അംബീഷൻ ഉണ്ടായിരിക്കും, പക്ഷെ ചുരുങ്ങിയ ആൾക്കാർക്കാണ് അതിന്റെ അടുത്തേക്ക് എത്താൻ പോകുന്നത്. വളരെ ഹാൻഡ് ഫുൾ ഓഫ് ആൾക്കാർക്കാണ് ആ ഒരു സൗഭാഗ്യം എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ആഗ്രഹിച്ച രീതിയിൽ സംഗതി കിട്ടുക, അതിൻ്റെ ഉള്ളിൽ കയറുക എന്നുള്ളത് അല്ലേ. അങ്ങനെ കയറി കഴിഞ്ഞാൽ അവനവൻ്റെ അല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ഈ ഒരു പുറത്തു പോകുന്ന സിറ്റുവേഷൻ തന്നെ ഇറ്റ്സ് റിയലി ബാഡ്. ഒന്നതെ, അങ്ങനെ പോയതിനു ശേഷം തിരിച്ചു വന്നിട്ടുള്ള സിജോ ലാലേട്ടനെ കണ്ട സമയത്ത് ലാലേട്ടൻ സോറി പറഞ്ഞു എന്നുള്ള രീതിയിൽ, അതായത് ആ കയ്യിലൊരു പിടുത്തം പിടിച്ചു പോലെ, കാരണം ലാലേട്ടന് ഷോന്റെ ഭാഗം കൊണ്ട് ഉണ്ടായതാണ്, അവരുടെ പ്രശ്നങ്ങൾ കാരണം ഉണ്ടായതാണ്. അപ്പൊ ആ ഒരു കയ്യിലൊരു പിടുത്തം പിടിച്ചു, അത് ആ ഒരു ലാലേട്ടൻ പിടിച്ചിട്ടുള്ള ആ ഒരു കോൺഫിഡൻസ്, ആ പിടുത്തത്തിന് കിട്ടിയിട്ടുള്ള കോൺഫിഡൻസ് മതി എനിക്ക് ലൈഫ് ലോങ് ഇനി സഞ്ചരിക്കാന്നുള്ളതാണ് സിജോ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാനൊരു തീയായിട്ടുള്ള ഞാൻ ഇനി കാട്ടുതീയായിട്ട് വരുന്നുള്ളതാണ് സിജോ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ബിഗ് ബോസ് കാണുന്ന, ബിഗ് ബോസ് എന്ന ഷോനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കണക്ട് ചെയ്യാട്ടോ. പുറത്തുനിന്ന് തോന്നുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന എന്താണ് വിഡ്ഢിത്തരാണോ പൊട്ടത്, എന്തൊക്കെയാവാൻ പറയുന്നൊക്കെ തോന്നിപ്പോവാം. പക്ഷെ ആസ് എ നമ്മൾ നല്ലൊരു ബിഗ് ബോസ് ഉള്ള ആ ഷോ ഇഷ്ടപ്പെടുന്നത്, പിന്നെ സിജോ എന്ന് പറഞ്ഞൊരു മത്സരാർത്ഥി നല്ല ആളായിരുന്നു, സ്പെഷ്യലി അയാളുടെ കാരണം കൊണ്ടല്ല അയാൾക്ക് ഒരു പുറത്തു കൊണ്ട സിറ്റുവേഷൻ വന്നത്. ഓക്കെ, പിന്നെ സിജോ പറഞ്ഞതെന്ന് വെച്ചാൽ അമ്മേനെ കാണാൻ പറ്റാത്ത സംഭവം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് സിജോ പറഞ്ഞിട്ടുള്ള കൊടുത്തിട്ടുള്ളൊരു ക്ലിയർ മെസ്സേജാണ്. ഞാൻ ഒരിക്കലും ഒരു കഴിവ്, അതായത് എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് കൊണ്ട് എനിക്ക് എന്നെ ഒരു ഫിസിക്കലി ഞാൻ കുറച്ച് വീക്കാണെന്നോ അങ്ങനത്തെ ഇതൊന്നും വിചാരിക്കണ്ട. ഒരു ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാക്ക് ബുദ്ധി, അത് സീരിയസ് ആയിട്ടുണ്ടോ. സായിനൊരു എക്സാമ്പിൾ എടുത്തിട്ട് അപ്പം പറഞ്ഞു വെച്ചാൽ ക്രിക്കറ്റും ഫുട്ബോളും പല പരിക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അറ്റ് ദി എൻഡ് ഓഫ് ദ ഗെയിം നമ്മളെല്ലാം സുഹൃത്തുക്കളാണ്. സായിനോട് ആ ക്രിക്കറ്റിൻ്റെ കണക്ഷൻ ഉള്ളതുകൊണ്ടായിരിക്കും സായിനോട് ആ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സത്യമാണ്, ഇതും ഒരു ഗെയിം ഷോ ആണ്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ ആർക്കെതിരെയും കേസ് കൊടുക്കാനോ പ്രശ്നത്തിനൊന്നും പോയില്ല. ഇനി റോക്കി അല്ലാതെ വേറെ ആരാണെന്നുണ്ടെങ്കിലും ഞാൻ അങ്ങനത്തെ ഒരു കേസിനും പരിപാടിക്ക് ഒന്നും പോയില്ല എന്നുള്ളതും സിജോ പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യമുള്ള എന്താ വെച്ചാൽ, നിങ്ങളിൽ ഒരാൾക്കാരും എന്നെ എനിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ ഇങ്ങനത്തെ ഒരു ഇതുള്ള ഒരു വ്യക്തി എന്നുള്ള ഒരു കൺസിഡറേഷൻ എനിക്ക് ഗെയിമിൽ തരണ്ട. ഫിസിക്കൽ ടാസ്കിൽ മാത്രമാണ് ഇപ്പോൾ തോന്നുന്നു, രണ്ട് പ്ലേറ്റ് എന്തുകൊണ്ട് തോന്നുന്നു കുറച്ച് ഉള്ളൂ. ഫിസിക്കൽ ടാസ്ക് വരുന്ന സമയത്താണ് ഈ ടച്ചിങ്സും ഈ പ്രശ്നവും കാര്യങ്ങളൊക്കെ അസോൾട്ട് പോലുള്ള രീതികളൊക്കെ വരുന്നത്. പക്ഷെ മറ്റത് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു മെന്റൽ ഗെയിമാണ്, അല്ലെങ്കിൽ ഒരു മൈൻഡ് ഗെയിമാണ്. അത് സിജോ അടിപൊളിയാണെന്ന് നമുക്ക് കുറച്ച് ആദ്യം തന്നെ നമുക്ക് ഫീലിംഗ് കിട്ടിയിരുന്നു. അപ്പോൾ സിജോ പറഞ്ഞ അതന്നെയാണ് സിജോ ഇപ്പോൾ തിരിച്ചു വന്നതിന് ശേഷം പറഞ്ഞിട്ടുള്ളത്, ബിഗ് ബോസ് എന്ന മൈൻഡ് ഗെയിമാണ്. ആ ഒരു ഗെയിമിൽ സിജോ ഇപ്പോഴും നല്ല മുൻപന്തിയിലുണ്ട്. നിങ്ങൾ 100 ഡേയ്സ് ഇവിടെ നിൽക്കും, നിങ്ങളെയൊക്കെ ആ ഒരു സംഭവം കണ്ടവർക്കറിയാം, നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ചലഞ്ച് ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ട് വെച്ചത്. സ്വാഭാവികമായിട്ടും സിജോന്റെ ഈ ഒരു ഡയലോഗ് അവിടെ ഒരുപാട് പേരെ അസ്വസ്ഥതാക്കി. ഞാൻ ആ കഴിഞ്ഞ ശേഷം ലൈവിൽ കുറച്ച് കണ്ടതെന്ന് വെച്ചാൽ ഈ ജാസ്മിൻ മറ്റേ ഉണ്ടല്ലോ ജയദീപ് അഭിഷേക്കേനെ അഭിനെ അടുത്ത് പോയി സംസാരിക്കുന്നുണ്ട്. സിജോ വന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് ആർക്കാന്ന് എനിക്ക് തോന്നുന്നുണ്ടോ എന്ന് വെച്ചു. അപ്പോൾ ഇവനറിയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇവിടെ ഒരു പുറത്തൊരു കോംബോ, ഇവിടെ ഒരു കോംബോ വേറെ വർക്കൗട്ടായിരുന്നു നിനക്ക് അറിയോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഈ ശ്രീതു സിജോ കോംബോ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു സംഗതി പുറത്ത് സംസാരം ഉണ്ടായിരുന്നു ചോദിച്ചു. എന്താ ജാസ്മിൻ അങ്ങനെ ചോദിക്കാൻ കാരണം, ജാസ്മിൻ ഇനി ഉള്ള വരുമോ കിട്ടുമെന്നുള്ള അറിയില്ലല്ലോ. അങ്ങനെ സിജോ ശ്രീതു കോംബോ ഉണ്ടായിരുന്നു, ആ കോംബോന് വേണ്ടിയിട്ടാണ് ഇനി തിരിച്ചു വരുന്ന സമയത്ത് അർജുൻ ശ്രീതു ഉണ്ടല്ലോ, ആ ഒരു കണക്ഷൻ അവർക്കാണോ പണി കിട്ടുക. പിന്നെ ജിൻഡോ കാക്കയ്ക്ക് കിളി പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, അത് എടുത്ത് പറഞ്ഞു കേട്ടോ. ജാസ്മിൻ പറഞ്ഞു ജിൻഡോ കാക്കയ്ക്ക് കിളി പറഞ്ഞു അറിയില്ല. പക്ഷെ ഒരു കാര്യം ഇപ്പോഴും മിസ്സിംഗ് ആണ്, സിബിന് കൂടി വരികയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6 ഡെഫിനറ്റ്ലി വേറെ ലെവലിൽ പോകുന്നുണ്ട്,
100% ഷുവർ ആണ്. കാരണം രണ്ടുപേരും അസോൾട്ട് ഇല്ലാത്ത രീതിയിലുള്ള മൈൻഡ് ഗെയിമേഴ്സ് ആണ്. അപ്പൊ അത് ഒന്നും കൂടി ഒരു അടിപൊളിയാകും. അപ്പൊ എന്താണെന്നുണ്ടെങ്കിലും ഇതാണ് സിജോ വന്നിട്ടുള്ള വിശേഷങ്ങൾ. ബാക്കിയൊക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നല്ലൊരു ഗെയിം ആവണം, ഹെൽത്തി ആയിട്ടുള്ള ഒരു ഗെയിം ആവണം. കുറച്ചൊന്ന് വീട് ഉണരാനുണ്ട്, ഇൻഡിവിജ്വൽ ആൾക്കാരിലേക്ക് പോവാതിരിക്കുക. ഒരുപാട് പേര് ഇനി ഫയർ ചെയ്യാണ്ട്, ഒരുപാട് പ്രതീക്ഷകളിലോട് വന്നിട്ടുള്ള അഭിഷേക് കെ, അഭിഷേക് ശ്രീകുമാർ, പിന്നെ സായിയൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഞാൻ പിന്നെയും പറയുന്നു, സായിയൊക്കെ എനിക്ക് തോന്നുന്നു പുറത്ത് ഇമേജസ് ആണ്. സായിക്ക് അറിയാം, സായിക്ക് ചിലപ്പോൾ ഒരുപക്ഷെ കപ്പ് കിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണോ, മനഃപൂർവ്വം ഞാൻ കിട്ടില്ല സായിക്ക് എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ ഒരു ബോധം ഉള്ളത് കൊണ്ടാണോ ഉണ്ടാകാൻ നിൽക്കുന്നത്. പുറത്ത് കഴിഞ്ഞ് വന്നാലും അതിൻ്റെ പഴയ പരിപാടിയായിട്ടുള്ള അരിയും പരിപാടിയായിട്ട് മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഒരു ഇമേജ് കോൺഷ്യസ് ആയിട്ട് കുറച്ച് കണക്ഷൻസ് മാത്രം ഉണ്ടാക്കി മുന്നോട്ട് പോകുകയാണെന്നുള്ളതല്ല, ഒരുപാട് ഓവർ ഡിപ്ലോമാറ്റിക്കാണ്, ഒരുപാട് ഉൾവലിഞ്ഞും കൊണ്ടാണ് സായി നിൽക്കുന്നത്. നമ്മളിത് കണ്ടിട്ടുള്ള വ്യക്തി തന്നെയല്ല സായി, ഒരു പക്ഷേ ശരിക്കുള്ള സായി അല്ല, സീക്രട്ട് ഏജന്റ് ആയിരിക്കും ശരിക്കുള്ള സായി തന്നെ ആയിരിക്കാം. പക്ഷെ ഇങ്ങനെ ഉൾവലിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്കൊരു ഒരു കണ്ടസ്റ്റന്റിന്റെ സ്പേസാണ് പോകുന്നത് അല്ലേ. പുറത്തുനിന്ന് എത്രയോ ഇതിൽ ഫയറായിട്ട് കളിക്കാൻ കഴിവുള്ള ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ പോകാൻ നിൽക്കുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവരുടെയൊക്കെ സ്പേസാണ് ഇവരൊക്കെ എടുക്കുന്നത്. അങ്ങനെ ഓരോരുത്തരുടെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ, അർജുൻ അവൻ എന്തിനാണ് അവിടെ? ഐ ഡോണ്ട് നോ വൈ ഹീ സ്റ്റിൽ ദയർ. ഞാൻ സീരിയസ്ലി ഇനീഷ്യലി ഒരുപാട് നല്ലത് പറഞ്ഞൊരു വ്യക്തിയാണ് അർജുൻ. അവൻ എന്തിനാണ്, ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു ചോദിച്ചാൽ പക്ഷെ ഓർത്തഡോക്സ് പറഞ്ഞതാണ്, അവൻ എന്തിനാണ് അവിടെ എനിക്കറിയില്ല. ശ്രീതു എന്തിനാണെന്നുള്ള അറിയുന്നില്ല. ഇപ്പോൾ അപ്സര, അങ്ങനെ എത്ര പേരെടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒരുപാട് പേര്, ഞാൻ ബാക്കി പേരുകൾ ഞാൻ പറയുന്നില്ല, കുറേ ഒച്ചയും ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു വലിയ ആൾക്കാരായി എന്നല്ല, പക്ഷെ ചില ആൾക്കാരൊന്നും അതിനുള്ളിൽ ഒന്നും ചെയ്യുന്നില്ല. നന്ദന ഇതുപോലെ എന്തൊക്കെയോ കാണിച്ച് നടക്കുന്നല്ലാതെ ഒരു ഇതിലേക്ക് വരുന്നില്ല. പൂജയും സിബിനും അത്യാവശ്യം നല്ല, സിബിൻ അടിപൊളിയായിരുന്നു, ചങ്ങാതിയാണെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി പോവുകയും ചെയ്യും. അപ്പോൾ അടുത്തൊരു അപ്ഡേറ്റ് കാണാം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും കേട്ടോ.